ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഏവർക്കും ചെണ്ടക്കളരിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. മറ്റൊന്നുമല്ല, കോവിഡ് പോസിറ്റീവായി വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഒരുപാട് കാലം കഴിഞ്ഞിട്ട് ഈ വീഡിയോ എടുത്ത് കാണുമ്പോൾ കോവിഡിനെ ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ അടുത്ത് കൂടി അത് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള സ്നേഹത്തിനും സപ്പോർട്ടിനും എല്ലാം നന്ദി. വാസ്തവത്തിൽ ഈ വീഡിയോ സീരീസ് തുടങ്ങിയ സമയത്ത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇത്രത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുമെന്ന്. ഇപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായി ഞാൻ നോക്കുമ്പോൾ 7500 മുകളിൽ ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതെല്ലാം നിങ്ങളുടെ സപ്പോർട്ടായിട്ട് ഞാൻ കരുതുകയാണ്. നമുക്ക് തുടർന്നും ഒരുപാട് മേളങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കാര്യം കൂടി നിങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കുക, നമ്മൾ ഇത്രയും കാലം ഇത് പഠിച്ച് ക്രിയേറ്റ് ചെയ്തെടുത്ത നമ്മുടെ ഈ റിസ്റ്റ്, അതായത് ആ പ്രാക്ടീസ്, നിങ്ങളുടെ സാധകം ഒന്നും നിങ്ങൾ ഉപേക്ഷിക്കരുത്. കഴിവതും വീണ്ടും റിപ്പീറ്റ് ചെയ്യുക, പഠിക്കുക, മറ്റുള്ളവരിൽ പകർന്നു കൊടുക്കുക. അപ്പോൾ അങ്ങനെ മാക്സിമം പേരിൽ വീഡിയോ എത്തിക്കട്ടെ, കഴിയുന്നവരും പഠിക്കട്ടെ. എന്താണ് കലാരൂപമെന്നും കുറച്ച് സമയം മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെ ഒന്ന് ഫ്രഷാവാനും ഒക്കെ ഇത് സഹായിക്കും. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച വീഡിയോസിൻ്റെ ബാലൻസ് പാർട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കവർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് വരാം. ഐ പ്രസുദ് ഗുരുകൃപ, വെൽക്കം ടു മൈ അനദർ വീഡിയോ. ത്രിപടവട്ടം രണ്ടിൻ്റെ പതുവരട്ടി എന്ന ഭാഗത്തിലേക്ക് വരുമ്പോൾ ഇവിടെയും ഫോർമേഷൻ 3-2-1 അത്തരത്തിലാണ്. അതായത് മൂന്നെന്ന് പറയുമ്പോൾ ഇതിനകത്ത് വായിക്കുന്നൊരു വായത്താരി മൂന്ന് പ്രാവശ്യം വായിക്കുന്നുണ്ട് എന്നും, രണ്ടെന്ന് പറയുമ്പോൾ അത് രണ്ട് പ്രാവശ്യവും അതേ വായത്താരി ഒന്നിൽ ഒരു പ്രാവശ്യമാണ് വായിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വായത്താരി എങ്ങനെയാണെന്ന് നോക്കാം. വായത്താരി ഇപ്രകാരമാണ്: ഇട്ടിയും കിടതക തരികിട, ഇട്ടിയും കിടതക തരികിട തിക്കിള, ടീം കിടതക തരികിട, ടീം കിടതക തരികിട തിക്കിള, ടീം കിടതക തരികിട, ടീം കിടതക തരികിട തിക്കിള, കിളകിട തിക്കിള കിട തിക്കിള കിടതക തരികിട തെട്ടി. ഇവിടെ ഇട്ടീം കിടതക തരികിട, ഇട്ടീം കിടതക തരികിട തിക്കിള എന്നുള്ള വായത്താരിയാണ് റിപ്പീറ്റ് ചെയ്ത് വായിക്കുന്നത്. അപ്പോൾ ആ വായത്താരി എങ്ങനെയാണ് താളത്തിൽ വായിക്കേണ്ടത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. താളം ഇപ്രകാരമാണ്: തെയ്യം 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 തെയ്യം, തീങ്കിടതക തരികിട, തീങ്കിടതക തരികിട തിക്കിള, തീങ്കിടതക തരികിട, തീങ്കിടതക തരികിട തിക്കിള, തീങ്കിടതക തരികിട, തീങ്കിടതക തരികിട തിക്കിള, കിളകിട തിക്കിളകിട തിക്കിളകിടതക തരികിട തട്ടീം, തീങ്കിടതക തരികിട, തീങ്കിടതക തരികിട തിക്കിള, തീങ്കിടതക തരികിട, തീങ്കിടതക തരികിട തിക്കിള, തീങ്കിടതക തരികിട, തീങ്കിടതക തരികിട തിക്കിള, കിളകിട തിക്കിളകിട തിക്കിളകിടതക തരികിട തട്ടീം, തീങ്കിടതക തരികിട, തീങ്കിടതക തരികിട തിക്കിള, തീങ്കിടതക തരികിട, തീങ്കിടതക തരികിട തിക്കിള, കിളകിട തിക്കിളകിട തിക്കിളകിടതക തരികിട തട്ടീം, തീങ്കിടതക തരികിട, തീങ്കിടതക തരികിട തിക്കിള, തീങ്കിടതക തരികിട, തീങ്കിടതക തരികിട തിക്കിള, കിളകിട തിക്കിളകിട തിക്കിളകിടതക തരികിട തട്ടീം, തീങ്കിടതക തരികിട, തീങ്കിടതക തരികിട തിക്കിള, കിളകിട തിക്കിളകിട തിക്കിളകിടതക തരികിട തട്ടീം, തീങ്കിടതക തരികിട, തീങ്കിടതക തരികിട തിക്കിള, കിളകിട തിക്കിളകിട തിക്കിളകിടതക തരികിട തട്ടീം. അപ്പോൾ ഇപ്രകാരമാണ് അത് താളത്തിൽ പറയേണ്ടുന്നത്. ഇനി അത് എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് കൂടി നമുക്ക് നോക്കാം. ഇവിടെ വായത്താരി പ്രകാരമാണ്: ടീം കിടതക തരികിട, ഇട്ടീം കിടതക തരികിട തിക്കിള. ടീം കിടതക തരികിട ആരംഭിക്കേണ്ടത് വലത് കയ്യിലാണ്. കിടതക തരികിട, അപ്പോ ഇട്ടീം കിടതക തരികിട തിക്കിള. ഇവിടെ ഇട്ടീം എന്നാണ്, അതുകൊണ്ട് ലെഫ്റ്റ് ഹാൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. കിടതക തരികിട തിക്കിള, ചേർത്ത് വായിച്ചാൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച വായത്താരികളാണ്: ടീം കിടതക തരികിട, ഇട്ടീം കിടതക തരികിട തിക്കിള. ഇതാണ് വായത്താരി. ഈ വായത്താരിയാണ് മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു പ്രാവശ്യം ആയി കഴിഞ്ഞു, ഇനി രണ്ട് പ്രാവശ്യം കൂടി വേണം. അപ്പോൾ ഇപ്പോൾ മൂന്ന് പ്രാവശ്യം ആയി കഴിഞ്ഞു, ഇനി ഇതിൻ്റെ ബാലൻസ് പാർട്ട് കിളകിട തിക്കിളകിട കിളകിടതക തരികിട തെറ്റി. അപ്പോൾ കിള വലത് നിന്നാണ്, കിളകിട തിക്കിളകിട തിക്കിള കിട തിക്കിള തിക്കിള, ചേർത്ത് വായിച്ചാൽ കിളകിട തിക്കിള കിട
അതാണ് അവസാന വായത്താരി. ആദ്യം മൂന്ന് പ്രാവശ്യം വായിക്കുന്നു. അതിനുശേഷം അവസാനം എല്ലാത്തിലും ടെയിൽ എൻഡ് എന്ന് പറയും പോലെ കിളകിട തിക്കിളകിട കിളകിട തക തരികിട തട്ടിയും എന്നുള്ള വായത്താരി കൂടി വായിക്കണം. അപ്പോ അത് എങ്ങനെയാണ് വായിക്കേണ്ടത്? കിളകിട തിക്കിളകിട കിളകിട തക തരികിട തട്ടി. അപ്പോ ഇതാണ് മൂന്ന്. അപ്പോൾ ഇതേ വായത്താരി തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യണം രണ്ടു പ്രാവശ്യം. എല്ലാം രണ്ടു പ്രാവശ്യം വായിക്കണമെന്നാണ് പതുവരട്ടിയിൽ. അപ്പോൾ ഇതേ മൂന്ന് തന്നെ വീണ്ടും വായിക്കുന്നു. അതിനുശേഷം രണ്ടിലേക്ക് വരും. രണ്ടെന്ന് പറയുമ്പോൾ ടീം ഘടതക തെരികിട ടീം ഘടതക തെരികിട തിക്കള എന്നുള്ള വായത്താരി രണ്ടു പ്രാവശ്യം വായിക്കണം. അപ്പോൾ അത് ഇപ്രകാരമാണ്. അപ്പോ രണ്ടായി കഴിഞ്ഞു. ഇതേ വായത്താരി തന്നെ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യണം രണ്ട് രണ്ട് പ്രാവശ്യമാണ്. അത് കഴിഞ്ഞ് ഒന്നിലേക്ക് വരണം. ടീം കിടതക തെരികിട ടീം കിടതക തെരികിട തിക്കിള കിളകിട തിക്കിളകിട തിക്കിള കിടതക തെരികിട തട്ടി. ഇതാണ് ഒന്ന്. ഇതും രണ്ട് പ്രാവശ്യമാണ് വായിക്കേണ്ടത്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് താളത്തിൽ വായിക്കേണ്ടതെന്ന് കൂടി നോക്കാം. അപ്പോൾ ഇത്തരത്തിലാണ് ഇത് താളത്തിൽ വായിക്കേണ്ടത്. നിങ്ങൾ നന്നായി ഒന്ന് പ്രാക്ടീസ് ചെയ്ത് ഇത്തരത്തിലൊന്ന് വായിക്കുക. വായിക്കുന്നതോടൊപ്പം അത് താളത്തിൽ പറയാനുള്ള കഴിവ് കൂടി വളർത്തിയെടുക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ തന്നെ ഗതുവരട്ടിയും കലാശവും എങ്ങനെ വായിക്കണമെന്നുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. ഹായ് ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻസിനായി ഈ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക.